നെല്ലെടുപ്പ് സമരത്തിന്റെ ഓർമ്മകളുമായി രാവണേശ്വരത്ത് നടന്ന നാട്യമഹോത്സവം നാട്ടുനന്മയുടെ പുനർജനിയായി. കുട്ടികൾ മുതൽ മുത്തശ്ശിമാർ വരെ നാടിന്റെ കാർഷികോത്സവത്തിൽ കർമ്മനിരതരായി. നെല്ലെടുപ്പ് സമരത്തിന്റെ ഓർമ്മകൾ പേറുന്ന മണ്ണിൽ വീണ്ടും ഒരു നാട്യോത്സവം കൂടി അരങ്ങേറിയപ്പോൾ അത് നാടിന് തന്നെ ഉണർവും ഉന്മേഷവുമായി. രാവണേശ്വരം നടുവയലിലെ 3 ഏക്കർ തരിശുവയലിനെയാണ് സെൻട്രൽ യൂത്ത് ക്ലബ്ബ് പ്രവർത്തകർ വീണ്ടും ഞാറ്റടികളാൽ പച്ചപ്പണിയിക്കുന്നത്. ക്ലബിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഈ കൃഷി. പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ക്ലബ്ബ് പ്രവർത്തകർ നാട്യമഹോത്സവം നടത്തിയത്. പുതുതലമുറയ്ക്ക് കൃഷി അനുഭവവേദ്യമാക്കുന്നതിനായി കൈക്കുഞ്ഞുങ്ങളെയുമേന്തി പല അമ്മമാരുമെത്തി. കുട്ടികളുടെയും യുവാക്കളുടെയും നിർബന്ധത്തിന് വഴങ്ങി മുത്തശ്ശിമാർ പഴയകാല നാട്ടിപ്പാട്ടുകൾ ഓർമ്മിച്ചെടുത്തു. ചേറിൽ പുതഞ്ഞ് വയലിൽ നിറഞ്ഞു നടത്തിയ നാട്യമഹോത്സവം അക്ഷരാർത്ഥത്തിൽ ഗ്രാമോത്സവമായി. കളികളും ചിരികളുമായി കുട്ടികളും വയലിലിറങ്ങി മതിമറന്നു. മുൻ കൃഷിമന്ത്രിയും CPI നേതാവുമായ മുല്ലക്കര രത്നാകരൻ നാട്യമഹോത്സവം ഉദ്ഘാടനം ചെയ്തു. കൃഷിയില്ലാത്തത് കൊണ്ടും സംഗീതം ആസ്വദിക്കാൻ പറ്റാത്തത് കൊണ്ടും നാവിൽ 4 വരി കവിതയുള്ളവരൊക്കെ ഇപ്പൊ തീരെ കുറവാണ്. നമുക്ക് അക്ഷരാഭ്യാസം ഇല്ലാത്ത കാലത്ത് എല്ലാ അമ്മമാരുടെയും നാവിൽ ഒരു വടക്കം പാട്ടിന്റെ 4 വരിയെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പൊ കൊച്ചുങ്ങളുടെ മനസ്സിൽ വല്ല സിനിമാ പാട്ട്, ആ സിനിമാ പാട്ടിന്റെ അർത്ഥമൊക്കെ എന്താണെന്ന് ആർക്കും അറിയത്തില്ല. ശുക്രിയ എന്തുവാ ഈ ക്രിയ എന്നൊന്നും ആർക്കും അറിയത്തില്ല. ഇതൊക്കെ ഒരാഴ്ച നിൽക്കുന്നതല്ലാതെ നമ്മുടെ മനസ്സിൽ ഒരു ചലനം ഉണ്ടാക്കിയില്ല. മറിച്ച് കൃഷിപ്പാട്ട് ഏത് നിങ്ങൾ നോക്കിക്കോ, ആ കൃഷിപ്പാട്ട് ആദ്യം ഉണ്ടായത് വയലിലാണ്. അത് വയലുള്ള കാലത്തോളം നിലനിൽക്കും. അതാണ് വയലിന്റെ പ്രത്യേകത. ചടങ്ങിൽ CM രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. CPI ജില്ലാ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് ബംഗളം കുഞ്ഞികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കരുണാകരൻ കുന്നത്, കൃഷി അസിസ്റ്റന്റ് K മണികണ്ഠൻ, K ബാലകൃഷ്ണൻ നമ്പ്യാർ, M അരുൺ തുടങ്ങിയവർ സംസാരിച്ചു. A മുത്താണി പുടിയക്കാട്ട്, ശ്രീദേവി താഴത്തുവീട്, C നാരായണി, കാപ്പി അമ്മാളു, പുലിക്കോടൻ വീട്ടിൽ കല്യാണി തുടങ്ങിയവരാണ് നാട്യമഹോത്സവത്തിന് നേതൃത്വം നൽകിയത്. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.